30,000 ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം. ഇതിന്റെ ഏറ്റവും കൂടുതൽ ഓഫർ വരുന്നത് ഇപ്പോൾ വാഗനാറിനാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നിൽക്കുന്നത് മാരുതിയിലാണ്, മാരുതി അരീന സാരഥിയിലാണ്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ വരുന്ന മാരുതിയിൽ കുറേ ഓഫേഴ്സ് വന്നിട്ടുണ്ട്. അതായത് വണ്ടിയുടെ കുറേ ഓഫർ, ഈ ഒരു മാസം ഏകദേശം 45,000 രൂപയുടെ ആണ്ട ഓഫേഴ്സ് വണ്ടിയിൽ വന്നിട്ടുണ്ട്. ഇപ്പം ഏകദേശം ആൾട്ടോയാണ്, ആൾട്ടോയ്ക്കൊക്കെ ഏകദേശം 45,100 അത്രയും രൂപയുടെ ഓഫർ. നമുക്ക് നോക്കാം ഏതൊക്കെ വണ്ടിക്കൊക്കെ ഏതൊക്കെ ഓഫേഴ്സ് ഉണ്ടെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു മാസമുള്ള നിങ്ങൾ എൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, അതേപോലെ കോൺടാക്ട് നമ്പറൊക്കെ ഉണ്ട്, ജസ്റ്റ് ഒന്ന് വിളിച്ചും ചോദിച്ചു വരിക. അപ്പം ഏതൊക്കെ വണ്ടിക്കാണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്ന ഓൾട്ടോ കിടപ്പുണ്ട്, നമ്മുടെ ബ്രസ കിടപ്പുണ്ട്, വേഗനാർ കിടപ്പുണ്ട്, പിന്നെ സ്വിഫ്റ്റ് കിടപ്പുണ്ട്, എക്സ്പ്രസോ കിടപ്പുണ്ട്, സ്വിഫ്റ്റ് ഡിസയർ കിടപ്പുണ്ട്, അകത്ത് എർട്ടിക്ക കിടപ്പുണ്ട്, സെലീരിയോ കിടപ്പുണ്ട്. അപ്പം ഇത്രയും വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഓഫേഴ്സ് എന്തൊക്കെയാണ്, ഓഫർ എത്ര രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും, അതേപോലെ ഒരു മാസം എത്ര EMI നമുക്ക് അടയ്ക്കണം, അതേപോലെ തന്നെ എത്ര രൂപ ഉണ്ടെങ്കിൽ എത്ര ഡൗൺ പേയ്മെൻറ്റ് എത്ര രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വണ്ടി സ്വന്തമാക്കാം. അതാണ് നമ്മൾ നോക്കുക. അതായത് എല്ലാവരും ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ ഒരു വണ്ടി സ്വന്തമാക്കാൻ. അപ്പോൾ നമുക്ക് നോക്കാം എത്ര രൂപ, അതായത് എത്ര രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു വണ്ടി നമുക്ക് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാം എന്ന് നമുക്ക് നോക്കാം. ഡൗൺ പേയ്മെൻറ്റ് എത്ര ചോദിക്കാം, ഒരു 30 രൂപയ്ക്കൊക്കെ എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാം. നമുക്ക് എന്തായാലും അകത്ത് നമ്മളെ ഷാർക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് പോയി ചോദിച്ചിട്ട് വരാം. How you see things, realize something needs change. Cause I know you got me up, let me show you what's up. ആദ്യത്തെ ഓഫർ അറിയാൻ നമ്മൾ ഓൾട്ടോയിലാണ്. അപ്പോൾ നമുക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഷാർക്കാണ്. അപ്പോൾ നമ്മൾ ഓൾട്ടോയുടെ എന്തൊക്കെ ഓഫേഴ്സാണ് വന്നിരിക്കുന്നത്? ഓൾട്ടോയ്ക്ക് ഈ മാസം നല്ല ഓഫറാണ് വന്നിരിക്കുന്നത്. ഓൾട്ടോയ്ക്ക് ഈ മാസം കൺസ്യൂമർ ഓഫർ 25,000 രൂപയും 15,000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫറും വന്നിട്ടുണ്ട്. പിന്നെ കോർപ്പറേറ്റ് 5,100 രൂപ. മൊത്തത്തിൽ ഏകദേശം ഒരു 45,100 രൂപയുടെ ഓഫറാണ്. 45,100 ഓഫറാണ്. ഏതാണ്ട് 3-4 മാസങ്ങളിൽ നല്ല ഓഫറാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മാസമാണല്ലേ, ഈ ഒരു മാസത്തിലേക്ക് വേണ്ടിയാണ് ഈ ഒരു മാസത്തെ ഓഫറാണ് ഇത്. ഓക്കെ, അപ്പം നമുക്ക് ഇത് കാർ എന്താ ബേസ് മോഡൽ എത്ര ഉണ്ട് റോഡിൽ ഇറങ്ങാൻ? ബേസ് മോഡൽ ഇപ്പോൾ 4,48,000 രൂപ റേഞ്ചൊക്കെ വരും ഓൺ റോഡ് വണ്ടി. 4,48,000 ഓഫർ കഴിഞ്ഞ് നമുക്കൊരു 4,25 ആ റേഞ്ചിലൊക്കെ നമുക്കിത് കൊടുക്കാൻ പറ്റും. കുറച്ച് കഴിഞ്ഞാൽ കിട്ടും. പിന്നെ അത് എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ 15,000 രൂപ വീണ്ടും കുറയും. കോർപ്പറേറ്റ് ഉണ്ടെങ്കിൽ പിന്നെ 5,200 അല്ലാതെയും കുറയും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടി നമുക്കിപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് എത്ര രൂപ കൊടുത്ത് എടുക്കാൻ പറ്റും? 30,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം. 30,000 കൊണ്ട് കൊടുത്ത് കാര്യങ്ങളെല്ലാം. ഈ കിടക്കുന്ന വണ്ടി ഇപ്പോൾ ഓൾട്ടോ VXI ആണ്. ഈ നമുക്കിപ്പം ഈ ഓഫർ എന്ന് പറയുമ്പം ഇപ്പം ബേസ് അല്ലല്ലോ, ഇപ്പം എല്ലാ മോഡലും ഉണ്ട്, ഇപ്പം ഓട്ടോമാറ്റിക് എല്ലാത്തിനും. ഇതിന് ഓട്ടോമാറ്റിക് വരില്ല, ഓൾട്ടോയ്ക്ക് ഓട്ടോമാറ്റിക് വരില്ല, മാനുവൽ മാത്രമേ ഉള്ളൂ. ഓൾട്ടോ LXIക്കും VXIക്കും, അതായത് ഓൾട്ടോയ്ക്ക് LXക്കും VXക്കും ഈ ഓഫർ ഉണ്ട്. പക്ഷേ ഇതിന് ഓട്ടോമാറ്റിക് ഇല്ലല്ലേ? ഇല്ല, ഓൾട്ടോയ്ക്ക് ഓട്ടോമാറ്റിക് വരുന്നത്. നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നത് അതിപ്പോൾ നമുക്ക് ഇവിടെ കിടക്കുന്ന ഏത് വണ്ടിയിലും ഓട്ടോമാറ്റിക്കിനും ഈ ഒരു ഡിമിനേഷൻ ഉണ്ടോ? ഡിമിനിഷിങ് പല വണ്ടികൾക്ക് പല ഓഫറാണ്. ഓഫർ മാനുവലിനാണെങ്കിൽ ഓട്ടോമാറ്റിക് ആയാലും ഓഫർ അങ്ങോട്ടും ഒരു വ്യത്യാസമുണ്ട്. അത് ഞാൻ ഓരോന്നും വരുമ്പോൾ ഞാൻ പറയാം. നിലവിൽ ഓൾട്ടോയ്ക്ക് മാനുവൽ മാത്രമേ ഉള്ളൂ. 30,000 രൂപ വണ്ടി ഇറക്കുകയും ചെയ്യാം. 45,100 രൂപയ്ക്ക് ഓഫറാണ് കിടക്കുന്നത് അല്ലേ? എക്സ്ചേഞ്ചും കൂടെ എല്ലാം കൂടെ 45,100 രൂപയ്ക്ക് എക്സ്ചേഞ്ചും കൂടെ ചേർത്ത് ഓഫറാണ് കിടക്കുന്നത്. അപ്പോൾ 30,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഓൾട്ടോ എടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് എന്തായാലും ഇതിൻ്റെ അകം ഒന്ന് ജസ്റ്റ് നോക്കാം. ഇത് 5 ഗിയർ ആണ് വരുന്നത് അല്ലേ? 5 ഗിയർ ആണ്. അകത്ത് AC ഒക്കെ വരുന്ന മോഡലല്ലേ? എല്ലാ മോഡലിലും AC വരുന്നുണ്ട്. ഇപ്പോൾ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞ മോഡൽ കേരളത്തിൽ അങ്ങനെ സുലഭമായിട്ട് ആരും എടുക്കാറില്ല. സ്റ്റാൻഡേർഡ് മോഡലാണ്. നമുക്ക് LX മുതൽ പറയാം. LX മുതൽ ഡ്യുവൽ എയർ ബാഗ്, 2 ഡോർ പവർ വിൻഡോ. ഈ വണ്ടി ഓൾട്ടോ VXI ആണ്. VXIക്കകത്ത് സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട്, സ്റ്റീരിയോ വരുന്നുണ്ട്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും വരുന്നുണ്ട്. നമ്മളെ ഈ ഒരു ആൾട്ടോയ്ക്ക് CNG അവൈലബിൾ ആണോ? തീർച്ചയായിട്ടും. 2H1 എന്ന് പറഞ്ഞിട്ടാണ് CNG അവൈലബിൾ. 2H1 എന്ന് പറഞ്ഞാൽ ഓക്കെ ആവട്ടെ. മൈലേജ് പറയുന്നത് 32.9. അത്രയൊക്കെ വരുന്നുണ്ടല്ലേ? നമുക്ക് ഈ കരുനാപ്പള്ളിയിലൊക്കെ ഉണ്ടല്ലോ സാധനം CNG. കൊല്ലത്തുണ്ട് എന്തായാലും. കരുനാപ്പള്ളി അപ്രൂവ്ഡായി കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതിന് CNG ഉണ്ട്. 32 ആണ് മൈലേജ് പറയുന്നത് CNGയിൽ. പെട്രോൾ ആണെങ്കിൽ എത്ര വരും? 21. അടുത്ത സെലീരിയോയുടെ ഓഫേഴ്സ് നോക്കാം. അപ്പം സെലീരിയോയുടെ ഓഫേഴ്സ് എത്രയൊക്കെ വരും? സെലീരിയോയുടെ ഓഫർ നമുക്ക് വരുന്നത് മൊത്തത്തിൽ ഏകദേശം 45,100 രൂപ തന്നെ മാനുവൽ വണ്ടികൾക്ക് ഓഫർ വരുന്നുണ്ട് ഇതിന്. അതെ, ഓക്കെ. പിന്നെ ഓട്ടോമാറ്റിക് ആണെങ്കിൽ 35,100 രൂപ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് പ്രൈസ് എത്രയാണ് ഓൺ റോഡ്? 25,000 രൂപ കൺസ്യൂമർ ഓഫറും 15,000 രൂപ എക്സ്ചേഞ്ച് ബോണസും കോർപ്പറേറ്റ് 5,100 ഉണ്ട് മാനുവലിന്. നിലവിൽ 6,13,000 രൂപയാണ് ഓൺ റോഡ്. നമുക്ക് ഓഫർ എല്ലാം കഴിഞ്ഞിട്ട് ഒരു 5,85 ആ റേഞ്ചിൽ വണ്ടി ഓൺ റോഡ് ഇറങ്ങും. ഇറങ്ങാൻ പറ്റും. ഈ ഒരു മാസം ഇറങ്ങാൻ പറ്റും. അതെ.
അപ്പോൾ പിന്നെ അതല്ലാതെ ഇപ്പം ഡൗൺ പേയ്മെന്റ് ആണെങ്കിൽ ഡൗൺ പേയ്മെന്റ് ഒരു 50 ആ റേഞ്ചിൽ അടച്ചാൽ മതിയാവും. അല്ലെങ്കിൽ ഓൾട്ടോയുടെ അതേ ഓഫർ തന്നെയാണ്, പിന്നെ കുറച്ച് പ്രൈസ് കൂടുതലാണ് ഓൾട്ടോയെ കാട്ടിയിട്ട്. നിലവിൽ ഒരു 50,000 രൂപ ആ റേഞ്ചിൽ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സെലറി എടുക്കാൻ പറ്റും. നമ്മൾ നോക്കാൻ പോണ വേഗനാറിന്റെ ഓഫറാണ്. അപ്പോൾ വേഗനാറിന് ഏകദേശം 49,000 രൂപയുടെ ഓഫറാണ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കസ്റ്റം ചെയ്ത വണ്ടിയാണ് കേട്ടോ. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, നല്ലൊരു ലുക്കാണ് കേട്ടോ. നമ്മൾ പഴയ വണ്ടി പുതിയ വണ്ടി നോക്കിയാൽ നിങ്ങൾക്ക് വേഗനാർ ഉള്ളവരുടെ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഇവിടെ പുതിയതായിട്ട് എക്സ്ട്രാ ഫിറ്റിങ്സ് ഇതാ, ഇത് ഈ ഗ്രില്ല്, പിന്നെ ഈ സൈഡ്, ഇതിനെന്താ പറയുന്ന ആ സ്കേർട്ടിങ്സ്, പിന്നെ അത് അലോ ചെയ്തിട്ടുണ്ടല്ലേ. അപ്പം ഏകദേശം എത്ര രൂപ വരും? ഏകദേശം ഒരു 35 രൂപ റേഞ്ചിലേ വരത്തുള്ളൂ. 35 രൂപ വരത്തുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുമല്ലോ ഇങ്ങനെ അൾട്രേഷൻ? അതെ, മാരുതി ആക്സസറീസ് ആണ്. മാരുതിയുടെ MST ആണ്, മാരുതി സുസുക്കി ജെന്യുവിൻ ആക്സസറീസ് ആണ്. ഓക്കെ ഓക്കെ. അപ്പം ഇതിന്റെ ഓഫേഴ്സ് ഒക്കെ എങ്ങനെയാണ്? ഇതിന്റെ ഏറ്റവും കൂടുതൽ ഓഫർ വരുന്നത് ഇപ്പം വാഗനാറിനാണ്. ഏകദേശം ഒരു 49,200 രൂപ ഓഫർ വരുന്നുണ്ട്. നിലവിൽ കൺസ്യൂമർ ഓഫർ 30,000 രൂപയും കൺസ്യൂമർ ഓഫർ 30,000 രൂപ ഉണ്ടല്ലേ? 30,000 രൂപ. ഏറ്റവും കാര്യം ബാക്കി എല്ലാത്തിനും 15 രൂപയൊക്കെ ഉള്ളല്ലേ? അല്ല, ഓൾട്ടോയ്ക്ക് 20 രൂപ. വാഗനാർ 1 ലിറ്ററിന് 30,000 രൂപയും കൺസ്യൂമർ ഓഫർ ഉണ്ട്. ഇതിന് 30,000 രൂപ കൺസ്യൂമർ ഓഫർ ഉണ്ട്. കൂടാതെ തന്നെ എക്സ്ചേഞ്ച് ഓഫർ 15,000 രൂപ, കോർപ്പറേറ്റ് 4,100 രൂപ ആ റേഞ്ചിൽ വരുന്നുണ്ട്. മൊത്തത്തിലാണ് 49 രൂപ. ഈ എക്സ്ചേഞ്ച് ഓഫർ എന്ന് വെച്ചാൽ നിങ്ങൾ വണ്ടി കൊടുത്ത് നിങ്ങളെ വണ്ടിയുടെ പ്രൈസും തരും, പിന്നെ അഡീഷണൽ ആയിട്ടുള്ള ഒരു ബോണസ് ആണ് വരുന്നത്. അഡീഷണൽ ബോണസ് ആണ് 15 രൂപ. അല്ലാതെ നമ്മളെ എക്സ്ചേഞ്ച് ഓഫർ എന്ന് പറഞ്ഞാൽ ഒരു വണ്ടിയുടെ 15 രൂപ അല്ല അല്ലേ? ഇപ്പോൾ വണ്ടിക്ക് ഒരു 1,00,000 രൂപ ആയിക്കഴിഞ്ഞാൽ 1,15,000 രൂപ അല്ലേ? ഓക്കെ, അപ്പം അങ്ങനെ അതാണ് ഓഫർ കേട്ടോ. എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇപ്പം മാറിക്കുമല്ലോ എക്സ്ചേഞ്ച് ചെയ്യാനാണെങ്കിൽ. അതല്ല ഏറ്റവും നല്ല വണ്ടിയാണ് കേട്ടോ വാഗനാർ. 1 ലിറ്ററിന്. ഓക്കെ, അപ്പം എത്ര ഇത് ഓൺ റോഡ് പ്രൈസ്? ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ഓഫർ എല്ലാം കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു 6,05,000 രൂപയ്ക്കൊക്കെ വണ്ടി ഇറങ്ങും. 6,05,000 രൂപ ഓഫർ ചെയ്യുന്ന എല്ലാത്തിനും ഇറങ്ങാൻ പറ്റും. അതായത് ഒരു 50 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. തീർച്ചയായിട്ടും 50 വേണ്ട, കുറച്ച് എമൗണ്ട് മതിയാവും. ഒരു 40 ആ റേഞ്ചൊക്കെ മതി, ഈ വണ്ടി ഇറക്കാൻ പറ്റും കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ മേടിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, ഇപ്പോൾ മാരുതിയുടെ ഏതെങ്കിലും വണ്ടി മേടിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഓഫർ ഉണ്ട്, വന്ന് എടുത്തു കഴിഞ്ഞാൽ. ഈ മാസം വേഗനാറിനാണ് ഇപ്പോൾ ഈ വണ്ടികളിൽ എല്ലാ വണ്ടികളിൽ വെച്ച് വേഗനാറിനാണ് ഇപ്പോൾ ഓഫർ കുറഞ്ഞിരിക്കുന്നത് അല്ലേ? അതെ അതെ, ഈ സെയിം വണ്ടിയകത്ത് കിടപ്പുണ്ട്, ആക്സറീസ് ചെയ്യാത്ത. നമുക്ക് വേണമെന്ന് കാണാം. ഓക്കെ, അത് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. അതായത് ഇത് കണ്ടല്ലോ, ഈ വണ്ടി കണ്ടല്ലോ, ഈ വണ്ടിയുടെ ലുക്ക് കണ്ടല്ലോ, ഇതിനകത്ത് അലോയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അകത്ത് സീറ്റ് കവർ മാറിയിട്ടുണ്ടല്ലേ? സീറ്റ് കവർ കാണിച്ചുതരാം. ഇതൊക്കെ കസ്റ്റം ചെയ്ത കേട്ടോ, സീറ്റ് കവറൊക്കെ മാറിയിട്ടുണ്ട്. കണ്ടല്ലോ, ഈ വണ്ടിയും നമുക്ക് ആ കസ്റ്റം ചെയ്യാത്ത നോർമൽ വണ്ടിയല്ലേ? ഇത് അലോയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് വരാം. ഉള്ളൂ ഇവിടെ അല്ലല്ലോ തുറക്കേണ്ട, അപ്പുറമല്ലേ കൃത്യക്കായി കിടക്കുന്നുണ്ടോ? ആ സെയിം വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നോക്കുക, നിങ്ങൾക്ക് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നോക്കുക. വെറും 30,000 കിറ്റ് ചെയ്തപ്പോഴാണ്, 35 ചെയ്തപ്പോഴാണ് അത് മാറിയത്. ഇത് ഓക്കെ, ഇത് തമ്മിലുള്ള വ്യത്യാസമാണ്. നമ്മൾ ആ വേഗനാറ് മറ്റേത് കിറ്റ് ചെയ്തതാണ്. അപ്പം കിറ്റ് ചെയ്തത് നോക്കിയാൽ നല്ല രസമാണ് കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അകമെന്ന് പറഞ്ഞ് നോക്കാം. നോർമൽ സീറ്റല്ലേ ഇത്? ഇത് സീറ്റ് കവർ ഇല്ലാതെ വന്നേക്കാം. സീറ്റ് കവറൊന്നുമില്ല, ഇതെല്ലാം കമ്പനി സീറ്റല്ലേ? ഇതാണ് വേഗനാറ്. ഇത് നമ്മൾ കസ്റ്റം ചെയ്ത വേഗനാറും ഇത് സാധാ നമ്മളെ നോർമൽ വേഗനാറാണ്. അപ്പോൾ ഇതിന് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങൾക്ക് കണ്ടു അറിയാൻ പറ്റും. പിന്നെ അതിൻ്റെ അലോയ് വീലൊക്കെ കണ്ടല്ലോ, ഇത് അലോയ് വീലൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് 30,000 രൂപ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു റേഞ്ച് ആയി കഴിഞ്ഞു വണ്ടി. പൊളി ലുക്കാണ് കേട്ടോ, നിങ്ങൾ നേരത്തെ വന്ന് കാണണം, നല്ല പൊളി ലുക്കാണ്. സ്വിഫ്റ്റിൻ്റെ ഓഫറാണ് നമുക്ക് അറിയേണ്ടത്. ഒരു വെള്ള സ്വിഫ്റ്റ് ഇവിടെ കിടപ്പുണ്ട്, അവിടെ സിൽവർ സ്വിഫ്റ്റും കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓഫേഴ്സൊക്കെ എങ്ങനെയാണ് വരുന്നത്? സ്വിഫ്റ്റ് നമുക്ക് 30,100 രൂപയാണ് സ്വിഫ്റ്റിന്റെ ഓഫർ ഈ മാസം നമുക്ക് വരുന്നത്. 30,100 രൂപ. എല്ലാ ഓട്ടോമാറ്റിക് ആയാലും മാനുവൽ ആയാലും ഓൾ വേരിയന്റ്, എല്ലാ വേരിയന്റിലും 30,100 രൂപ ഉണ്ട്. നിലവിൽ 15,000 രൂപ കൺസ്യൂമർ ഓഫറും 10,000 രൂപ എക്സ്ചേഞ്ച് ബോണസും 5,200 രൂപ പ്രോപ്പർട്ടി ഓഫറുമാണ് നിലവിൽ ഈ മാസം. ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു വണ്ടിയാണ് ഈ സ്വിഫ്റ്റ് എന്ന് പറയുന്നത്. എല്ലാവരും ഒരു 3-4 മാസമുള്ള ഏറ്റവും കൂടിയ ഓഫറാണ് ഇപ്പോൾ സ്വിഫ്റ്റിന് വന്നിരിക്കുന്നത്. അതായത് ഇപ്പൊ ഈ ഇതിനെക്കാട്ടി ഓഫർ ഇനി വേറെ കിട്ടത്തില്ല, അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഞാൻ പറയുന്നത് ഇപ്പം ഓണ സീസൺ പോലുള്ള മാസങ്ങളിൽ വരുന്ന ഓഫറാണ് ഇപ്പം ഈ മാസം വന്ന് ഇറക്കിയിരിക്കുന്നത്. എല്ലാത്തിനും ഇറക്കി വിൽക്കുകയല്ലേ അവര്. അപ്പം ഇതാണ് സ്വിഫ്റ്റ്. ഏകദേശം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ആൾട്ടർ ചെയ്താലും പൊളിയാം അല്ലേ? ഇതിൻ്റെയൊക്കെ അൾട്രേഷനെ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. ആൾട്ടർ ചെയ്ത് മോഡിഫൈ ചെയ്ത് നമ്മൾ മോഡിഫൈ എന്ന് പറയാൻ പറ്റത്തില്ല. ഇതിന്റെ കിറ്റൊക്കെ ഇറങ്ങുന്നുണ്ടല്ലോ, അതിന് എത്ര? ഒരു മാസത്തിനുള്ളിൽ എത്തും. അതായത് നമ്മൾ ബ്രസ് ഇറങ്ങുന്നുണ്ട്, ബ്രസ് ഇറങ്ങുന്നുണ്ട്. അതെന്തായാലും ഏകദേശം ഈ ഒരു മാസം ഇറങ്ങും. അപ്പോൾ അതിന്റെ വീഡിയോ നമ്മൾ എന്തായാലും ഇടുന്നുണ്ട്. ബ്രസ് അവിടെ, പഴയ ബ്രസ് അവിടെ കിടപ്പുണ്ട്.
ഇനി പുതിയ ബ്രസ്സാണ് വരാൻ പോണത്. അത് കുറച്ച് മാറ്റം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലേ? നല്ല മാറ്റം ഉണ്ടെന്ന് ഒഫീഷ്യലായിട്ട് നമുക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അപ്പോൾ ബ്രസ് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ എന്തായാലും ഫസ്റ്റ് തന്നെ നമുക്ക് ഇടണം കേട്ടോ. ലിമിറ്റഡ് എഡീഷൻ വരുന്നുണ്ട്. അതിൻ്റെ ഫ്രണ്ട് കുറച്ചൊക്കെ മാറ്റമൊക്കെ ഉണ്ടല്ലേ ഫ്രണ്ടിൽ? എല്ലാ കളർ അവൈലബിൾ. എത്ര അവൈലബിൾ ഉണ്ട് ഈ സ്വിഫ്റ്റിന്? എത്ര? ഗ്രേ. ഇതിൽ ഏറ്റവും റെയർ ഏതാണ്? അങ്ങനെ എല്ലാ വണ്ടികളും നമുക്ക് പോകുന്ന വണ്ടിയാണ്. ബ്ലൂ ഒക്കെ എവിടെ നിന്നുണ്ട്? ബ്ലൂ ഞാൻ റെഡ് കണ്ടിട്ടുണ്ട്. റെഡ് പൊളിയാണ്. ബ്ലൂ മോളുണ്ടല്ലേ? അപ്പോൾ ഗൈസ് ഇതാണ് ഇനി അടുത്ത എക്സ്പ്രസ്സോ അല്ലേ? എക്സ്പ്രസ്സോയിൽ വലിയ ഓഫർ വരുന്നില്ലെന്നാണ്. ഏകദേശം 5000 രൂപയൊക്കെ വരുന്നുള്ളല്ലേ ഓഫർ? നിലവിൽ വന്നിട്ടില്ല. വരുമെന്ന് പ്രതീക്ഷിക്കുന്ന എക്സ്പ്രസ്സോ ഈ മാസം 15000 രൂപ എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്. എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്. 4000 രൂപ റേഞ്ചിലുണ്ട്. അങ്ങനെ ഒരു 20-19 രൂപയൊക്കെ വരുന്നുള്ളൂ ഓഫറായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടി എത്ര രൂപ ഇറക്കാൻ പറ്റും? 5-10 റേഞ്ചിലൊക്കെ ഉള്ളൂ വണ്ടി. ഓൺ റോഡ് ഇറക്കാൻ വേണ്ടി. ഓൺ റോഡ് 5 രൂപയ്ക്ക് നമുക്ക് ഇറക്കാൻ പറ്റും. അതായത് ഓഫറെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ 5 രൂപയ്ക്ക് ഇറക്കാൻ പറ്റും. ഓക്കെ. അപ്പോൾ എത്ര രൂപ ഒരു ഡൗൺ പേയ്മെൻ്റ് ഒക്കെ എത്ര വേണം? ഒരു 30 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇത് എന്തായാലും ഇറക്കാൻ പറ്റും വണ്ടിയല്ലേ? അപ്പോൾ ഇതാണ് എക്സ്പ്രസ്സോ. ഇതിൻ്റെ കളറുണ്ട്. ഇതിൻ്റെ ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, സിൽവർ ഉണ്ട്, ഗ്രേ ഉണ്ട്. നോക്കാൻ പോകണമെന്ന് വെച്ചാൽ ബ്രസ്സയുടെ ഓഫറാണ്. അപ്പം ബ്രസ്സൊക്കെ എത്രയൊക്കെയാണ് ഓഫർ വരുന്നത്? ബ്രസ്സൊക്കെ നമുക്ക് 23,500 ഈ മാസത്തെ ഓഫർ. 23,500. അതെ. ബ്രസ്സൊക്കെ ഒരു 3-4 മാസം തൊട്ട് ഓഫർ കുറവായിരുന്നു. ഈ മാസം അത് കാര്യം വെച്ചാൽ ഈ വണ്ടി എന്ന് വെച്ചാൽ എപ്പോഴും പോണ വണ്ടിയാണ്. അപ്പോൾ ഓഫർ കൊടുത്തില്ലെങ്കിൽ സാധനം ബുക്കുകൾ ഓടിക്കില്ല. ഡിമാൻഡുള്ള വണ്ടിയാണ്. ഡിമാൻഡുള്ള വണ്ടിയാണ്. ബ്രസ്സ് നമുക്ക് 10000 രൂപ കൺസ്യൂമർ ഓഫറും 15000 രൂപ എക്സ്ചേഞ്ച് ഓഫറും വരുന്നുണ്ട്. പിന്നെ കോർപ്പറേറ്റ് ഓഫർ 3500 രൂപ. അപ്പോൾ ഇത് എത്രയാണ് ഓൺ റോഡ്? ഓൺ റോഡ് നമുക്ക് ബേസ് വേരിയന്റ് ഒരു 9, 18, 9, 15 ആ റേഞ്ചിലൊക്കെ ഓൺ റോഡ് വണ്ടിയാണ്. ഓൺ റോഡ് വണ്ടി ഇറക്കാം. ഒരു ഡൗൺ പേയ്മെന്റ് ഒരു 1 ലക്ഷം രൂപ റേഞ്ച്. 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റ് നമുക്ക് എടുത്ത് ഇത് ഇറക്കാൻ പറ്റും. ഏത് വേരിയന്റ് ഈ കിടക്കുന്നത്? ഈ കിടക്കുന്നത് ബേസ് വേരിയന്റ് ആണ്. LXI ആണ് കിടക്കുന്നത്. LXI ആണ് കിടക്കുന്നത്. പ്രൊജക്ടർ ഹാലജൻ ലൈറ്റ് ആണ് വരുന്നത്. പ്രൊജക്ടർ ഹാലജൻ ചെറിയ DR ലൈറ്റ് വരുന്നുണ്ട്. സൈഡ് ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. ഇതിപ്പോ ബേസ് അല്ലേ? ഏറ്റവും ബേസാണ്. ഏറ്റവും ബേസിൽ തന്നെ സ്റ്റീരിയോ, 4 സ്പീക്കർ, സെൻട്രൽ ലോക്ക് എല്ലാം. അതിനകത്ത് വരണം. നമുക്കൊന്ന് ദിവസം അകത്ത് കയറി നോക്കിയാൽ. അപ്പോൾ ഇതിൻ്റെ അകത്ത് സ്റ്റീരിയോ വരുന്നുണ്ടല്ലേ? സ്റ്റീരിയോ വരുന്നുണ്ട്, 4 സ്പീക്കർ വരുന്നുണ്ട്, 4 സ്പീക്കർ വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ? പിന്നെ എല്ലാം അത്യാവശ്യം ഒരു ബേസ് വേരിയന്റിലെ വണ്ടികൾക്ക് എല്ലാ ഫീച്ചേഴ്സും ഇതിൽ വരുന്നുണ്ട്. ഇത് ബേസ് വേരിയന്റ് മുന്നേ പറഞ്ഞല്ലോ. ബേസ് വേരിയന്റ് അതിന് സ്റ്റീരിയോ, 4 സ്പീക്കർ, 4 ഡോർ പവർ വിൻഡോ, സെൻട്രൽ ലോക്ക്, ബ്ലൂടൂത്ത് ഇത് കണക്ടിവിറ്റി, AC, ഡ്യുവൽ എയർ ബാഗ്, അങ്ങനെ ഒരു വണ്ടികൾക്ക് വേണ്ട ഒരു വണ്ടിക്ക് വേണ്ട എല്ലാ ഓപ്ഷനും ബേസിൽ തന്നെ വരുന്നുണ്ട് ബ്രസയിൽ. അപ്പോൾ ഇനി ജസ്റ്റ് ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ ചെറുതായിട്ടൊന്ന് അപ്ഗ്രേഡ് ചെയ്താൽ മതി. ഓക്കെ. ഒരു ഓൾട്ടോയുടെ റെഡ് കിടപ്പുണ്ട് കേട്ടോ. എക്സ്പ്രസ്സോ സിൽവർ. ഡിസൈറാണ്. ഡിസൈൻ ഓഫർ കുറവാണല്ലേ? ഡിസൈൻ ഓഫർ കുറവൊന്നല്ല. 19,100. 19,000 അതൊക്കെ ഉണ്ടല്ലേ? 5000 രൂപ കൺസ്യൂമർ ഓഫറും 10000 രൂപ എക്സ്ചേഞ്ച് ഓഫറും പിന്നെ ഒരു 4100 കോർപ്പറേറ്റ് ഓഫറാണ് വന്നത്. നിലവിൽ ഡിമാൻഡുള്ള വണ്ടിയാണ് ഡിസൈൻ. അപ്പോൾ ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് എത്ര വരും? ഓൺ റോഡ് പ്രൈസ് നമുക്കിത് VXA വരുമ്പോഴത്തേക്ക് ഒരു 826 ആ റേഞ്ചിലൊക്കെ വണ്ടി ഓൺ റോഡ് ഇറങ്ങും. അപ്പം നമുക്ക് ഒരു രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും. 1 രൂപ വേണ്ട, ഒരു 80 ഒക്കെ മതിയായിരിക്കും അല്ലേ? 826 പറയുന്നത്. ഇതിന് ഓട്ടോമാറ്റിക് ഉണ്ടോ? ഓട്ടോമാറ്റിക് VXA മൂലം ഓട്ടോമാറ്റിക് അവൈലബിൾ. ഓട്ടോമാറ്റിക് എത്ര? അതൊരു 9-10 ആ റേഞ്ച്. 9-10 എന്നാലും ഒരു 80,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും വണ്ടിയിൽ. 1 ലക്ഷം രൂപ ആ റേഞ്ചിലേക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറങ്ങും. പിന്നെ EMI എന്തുവാണ്? EMI 1 ലക്ഷത്തിനല്ലേ പറയുന്നത്? 1 ലക്ഷത്തിന് 7 ഇയർ ആണെങ്കിൽ 1600, 1650 ആ റേഞ്ചിലും, 5 ഇയർ ആണെങ്കിൽ 2700 ആ റേഞ്ചിലുമാണ്. ആ റേഞ്ചിലാണ് പല ബാങ്കിനും പല രീതിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഏറ്റവും. അപ്പോൾ ഏത് ബാങ്ക് വേണമെങ്കിലും നമുക്ക് എടുക്കാമല്ലോ? ഏത് ബാങ്ക് വേണമെങ്കിലും. നാഷണലൈസ്ഡ് ബാങ്കും ഉണ്ട്, പ്രൈവറ്റ് ബാങ്കുകളും. എർട്ടിക്ക കേട്ടോ. അപ്പം ഈ എർട്ടിക്കയ്ക്ക് വല്ല ഓഫർ? നിലവിൽ കൺസ്യൂമർ ഓഫർ വന്നിട്ടില്ല. എർട്ടിക്ക് നിലവിൽ ഓഫർ ഒന്നും വന്നിട്ടില്ല. നിലവിൽ കഴിഞ്ഞ മാസം ലോഞ്ചായ വണ്ടിയാണ്. നിലവിൽ എർട്ടിക്ക് ഓഫർ ഒന്നുമില്ല. എന്നാലും ബുക്കിംഗ് ഏറ്റവും കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ് ഇത് അല്ലേ? ഏകദേശം നല്ല ലെന്തുള്ള ഒരു വണ്ടിയാണല്ലേ? നല്ല. നമ്മളെന്തായാലും ഈ എർട്ടിക്കയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വരച്ച് സെർച്ച് ചെയ്താൽ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ ഞാൻ എന്തായാലും ഷാർക്കിൻ്റെ നമ്പർ ഞാൻ എന്തായാലും ഇട്ടേക്കാം. അപ്പം ഇതിലില്ലേ ഏറ്റവും കൂടുതൽ ഓഫറുള്ള വണ്ടികൾ ഏതൊക്കെയാണുള്ളത്? നമുക്ക് ഈ മാസം നമ്മൾ പറഞ്ഞ ഓൾട്ടോ, സെലീറിയോ, സ്വിഫ്റ്റ്, വാഗനാർ ഇതൊക്കെയാണ് ഈ മാസം ഏറ്റവും കൂടുതൽ ഓഫർ. വാഗനാറിനല്ലേ ഏറ്റവും കൂടുതൽ ഓഫർ? വാഗനാറിനാണ് ഏറ്റവും കൂടുതൽ ഓഫർ വന്നിരിക്കുന്നത് അല്ലേ? വാഗനാർ 1 ലിറ്റർ
1 ലിറ്റർ. നമുക്ക് വാഗനാർ 1 ലിറ്ററും വരുന്നുണ്ട്, 1.2 ലിറ്ററും വരുന്നുണ്ട്. 1 ലിറ്റർ എന്ന് പറയുമ്പോൾ LXI VXI 1 ലിറ്റർ ആണ്. 1.2 വരുമ്പോൾ ZXI പ്ലസ് ആണ് വരുന്നത്. ഏകദേശം 49,000 രൂപയുടെ ഓഫറാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം ഇതാ ഈ വണ്ടി സെലീരി ഇവിടെ കിടപ്പുണ്ട്. എർട്ടിക്ക പുതിയ വണ്ടിയാണ്ട് ഇതിന് ഓഫറില്ല. പിന്നെ നമ്മൾ ആൾട്ടോ കിടപ്പുണ്ട്. ഏത് വണ്ടിയും ബുക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഷാരിഖിൻ്റെ നമ്പറിൽ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് വിളിച്ചു ചോദിച്ചിട്ട് വരിക. ഇപ്പം തന്നെ ഇതിന് കുറേ എൻക്വയറി വന്നിട്ടുണ്ടല്ലേ? ഓക്കെ, ഇതിന് കുറേ എൻക്വയറി വന്നിട്ടുണ്ട്. എത്ര ബുക്കിംഗ് വന്നിട്ടുണ്ട്? ഏകദേശം ഞാൻ തന്നെ 6-7 ബുക്കിംഗ് എടുത്തിട്ടുണ്ട് കേസ്. അപ്പോൾ എർട്ടിക്ക ഇതിലിപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പം പോയ ഈ ഒരു കഴിഞ്ഞ മാസം പോയതുണ്ട്. എർട്ടിക്ക അല്ലാതെ വാഗനാർ സ്വിഫ്റ്റ് ഒക്കെയാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. വാഗനാർ സ്വിഫ്റ്റും അല്ലേ? അപ്പം വാഗനാറിനല്ലേ ഓഫർ വന്നേക്കുന്നത് ഏറ്റവും കൂടുതൽ? പോകുന്നത്. അപ്പം ലിങ്ക് അല്ല, ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വിളിച്ചു ചോദിച്ചിട്ട് വരിക. എല്ലാ വണ്ടിയും അവൈലബിൾ ആണ്, എല്ലാ കളറും അവൈലബിൾ ആണ് കേട്ടോ. കിട്ടിയപ്പോൾ എനിക്ക് റെഡ് വേണം. എത്ര ദിവസത്തിനുള്ളിൽ ആ റെഡ് ഇവിടെ വരും? നമുക്ക് സ്റ്റോക്ക് നിലവിൽ സ്റ്റോക്കുള്ള വണ്ടിയാണെങ്കിൽ പ്രൊസീജിയർ ഉണ്ടല്ലോ, ഇൻഷുറൻസും റോഡ് ടാക്സ് എടുക്കാനൊക്കെ ഉള്ള കുറെ പ്രൊസീജിയർ ഉണ്ട്. അതല്ല വണ്ടി ഇവിടെ വരുന്നത്. വണ്ടി നമുക്ക് കൊല്ലത്ത് യാർഡുണ്ട്. നമുക്ക് വണ്ടി അവിടെ ഉണ്ട്, സാധനം വണ്ടി ഉണ്ട്. പിന്നെ അതിന്റെ ആ പേപ്പർ കിടക്കുന്ന വണ്ടിയാണെങ്കിൽ പേപ്പർ വർക്കിന്റെ താമസം മാത്രമേ ഉണ്ടാകത്തുള്ളൂ വണ്ടി ഡെലിവറി ചെയ്യാൻ. അല്ലാതെ വേറെ താമസം കളർ എന്തായാലും കിട്ടും. ചോദിച്ച കളർ തന്നെ കിട്ടും. സ്റ്റോക്കിൽ കിടക്കുന്ന വണ്ടിയാണെങ്കിൽ 4 ദിവസത്തിനുള്ളിൽ വണ്ടി നമുക്ക് ഡെലിവറി ചെയ്യാൻ കഴിയും. ഡെലിവറി ചെയ്യാൻ പറ്റും. സ്റ്റോക്കിൽ കിടക്കുന്ന വണ്ടികളാണെങ്കിൽ, അതായത് ഇവിടെ പേപ്പർ വർക്ക് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇൻഷുറൻസ് എടുക്കണം. മറ്റുള്ള എല്ലാ പേപ്പർ വർക്കും രജിസ്ട്രേഷനും എല്ലാം നമ്പർ പ്ലേറ്റ് കൂടിയാണ്. അങ്ങനെ അതൊന്നും ഒരു സംഭവം ഉണ്ടല്ലോ. നമ്പർ പ്ലേറ്റ് കൂടെ ഫിക്സ് ചെയ്തിട്ട് നമുക്ക് ഇറക്കാൻ പറ്റും. അപ്പം ഈ യാർഡിൽ നമ്മളെ വണ്ടി ഇവിടെ കൊണ്ടുവരുന്നതിന് എന്തെങ്കിലും ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉണ്ട്. യാർഡിൽ നിന്ന് ഷോറൂമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മാത്രം ട്രേഡ് സർട്ടിഫിക്കറ്റ്. അപ്പോൾ കളർ എല്ലാം അവൈലബിൾ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാം. റെഡ്, ബ്ലൂ, വൈറ്റ്, സിൽവർ, ഗ്രേ. ഓരോ വണ്ടികൾക്കും പല പല കളറാണ്. ഇത് ഗ്രേ അല്ലേ? ഇത് ഗ്രേ. അതും ഗ്രേ അല്ലേ? ഓക്കെ, അപ്പോൾ 4-5 കളർ ഉണ്ടല്ലേ? നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. അപ്പം ഇതാണ് ഈ വണ്ടികൾ ഇവിടെ കിടക്കുന്നത്. നമ്മുടെ ഷാറുഖിൻ്റെ നമ്പറാണ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാൻ പോണത്. അപ്പോൾ വിളിച്ച് ചോദിച്ചിട്ട് വരിക. എന്തായാലും വിളിച്ച് കഴിഞ്ഞാൽ നല്ല ഡീൽ ചെയ്യും. കാരണം കുറേ വണ്ടികൾ ഡീൽ ചെയ്തില്ലേ ഇതിൻ്റെ ഇടയിൽ വെച്ച് തന്നെ കുറേ നമ്പേഴ്സ്. എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിക്കാൻ കേട്ടോ, ഒരു കുഴപ്പമില്ല. ഏത് വണ്ടിയുടെ ഇപ്പോൾ ഈ കിടക്കുന്നത് നമ്മൾ ഈ കാണിച്ച ഏത് വണ്ടി അല്ലെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും ഇവിടെ ഇല്ലാത്ത വണ്ടിയുണ്ടോ? അപ്പോൾ എല്ലാ വണ്ടിയും ഉണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പോൾ എല്ലാ വണ്ടിയും ഉണ്ട്. ഏത് വണ്ടിക്ക് വേണമെങ്കിലും വിളിച്ചാൽ മതി കേട്ടോ. ഇത് കാര്യം വെച്ചാൽ എല്ലാവരും ചോദിക്കുന്നില്ലേ, ഞാൻ സ്ഥലം പറയുന്നില്ലെന്ന്. പക്ഷേ ഞാൻ എല്ലാത്തിലും ലിങ്ക് അതായത് നമ്മൾ മാപ്പിൻ്റെ ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ. മാപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. ഇത് കരുനാഗപ്പള്ളിയാണ്. കൊല്ലം കരുനാഗപ്പള്ളി, സ്ഥലം പുത്തൻതെരുവ്. അതാണ്. എന്തായാലും ഞാൻ മാപ്പിൻ്റെ ലിങ്ക് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ കറക്റ്റ് മാപ്പ് കാണിക്കും. കരുനാഗപ്പള്ളി പുത്തൻതെരുവാണ്. നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതേപോലെയുള്ള ഓഫേഴ്സ്, വണ്ടിയുടെ ഡീറ്റെയിൽസും എല്ലാം അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇപ്പം നിങ്ങൾ വണ്ടി എടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് നിലവിലിപ്പോൾ വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, മാരുതിയുടെ വണ്ടിയാണ് എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇപ്പോഴാണ് ബെസ്റ്റ് സമയം. കാര്യം വെച്ചാൽ ഇപ്പോൾ ഓഫറാണ്. ഇപ്പം ഓണത്തിനുള്ള ഓഫർ ഇപ്പോൾ തന്നെ കൊടുത്തേക്കുക. ഈ ഒരു കിടക്കുന്നുണ്ട് ഈ വേഗനാറിന് നിന്ന് ഏറ്റവും കൂടുതൽ ഓഫർ വന്നിരിക്കുന്നത് ഈ വേഗനാറിനാണ്. അപ്പം നിങ്ങൾക്ക് വേഗനാർ നല്ല ലുക്കാട്ടോ കാണാൻ. വേഗനാറിന് പിന്നെ ഇപ്പം നിങ്ങൾ ഓൾട്ടോയ്ക്കും നല്ല വിലക്കുറവാട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ വണ്ടി എടുക്കാൻ കാത്തിരിക്കുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് പെട്ടെന്ന് പോയി എടുക്കുക കേട്ടോ. നിങ്ങൾ ഇത് താമസിക്കലും കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴാണ് ഓഫർ വന്ന് ഇരിക്കുന്നവർ. അപ്പം എൻ്റെ വീട് വൈൻഡപ്പ് ചെയ്യുന്നത്. എല്ലാവർക്കും ബൈ ബൈ.